നമസ്കാരം, ആയുശ്രീയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രീല. തുമ്മൽ ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ നന്നായി ബാധിക്കുന്ന, പലപ്പോഴും ശ്രദ്ധയോടെ ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കാത്ത തരത്തിലേക്ക് ഇത് പലരെയും ബുദ്ധിമുട്ടിപ്പിക്കാറുമുണ്ട്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് തുമ്മൽ വരുന്നത്. ചിലർക്ക് രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകുന്ന സമയത്തായിരിക്കാം, മറ്റു ചിലർക്ക് പൊടി അടിച്ചാൽ ആയിരിക്കാം, ചിലർക്ക് കുളിച്ചു കഴിഞ്ഞ് തല തോർത്തുന്ന സമയത്തായിരിക്കാം, ചിലർക്ക് ശ്വസിക്കുന്നത് എന്തുമാകാം, കഴിക്കുന്നതും തുമ്മലാകാം, ചിലർക്ക് ചില സീസണിൽ മാത്രമാകാം, മറ്റു ചിലർക്ക് എല്ലാ ദിവസവും ഉണ്ടാകാം. ഇങ്ങനെ പലർക്കും പലതരത്തിലാണ് തുമ്മൽ കാണപ്പെടുന്നത്. കേരളത്തിൽ 20 മുതൽ 30% ആളുകളിൽ അലർജി കൊണ്ട് ബുദ്ധിമുട്ടാറുണ്ട്. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്കാണ് സാധാരണമായി അതിശക്തമായ തുമ്മൽ കണ്ടുവരുന്നത്. അധികകാലമായി പ്രമേഹമുള്ളവർക്കും ഇങ്ങനെ തുമ്മൽ വരാം. പ്രമേഹം രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നത് കൊണ്ടാണ് ചിലരിൽ ഇത്തരം തുമ്മൽ കാണാറുള്ളത്. ജനിച്ച് 2 ദിവസമായ കുട്ടികൾ മുതൽ പ്രായമായവരിൽ വരെ കാണപ്പെടാറുണ്ട്. തുമ്മൽ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ സംവിധാനമാണ്. എന്നാൽ പലരിലും ഇത് ഒരു രോഗമായിട്ടും മറ്റു ചിലരിൽ രോഗലക്ഷണമായും കാണാറുണ്ട്. സാധാരണയായി നമ്മുടെ മൂക്കിനകത്ത് പൊടിയോ പ്രാണികളോ കയറി പോകാതെ അത് ശ്വസനനാളിയിൽ സംരക്ഷിക്കുവാനുള്ള പ്രൊട്ടക്റ്റ് മെക്കാനിസമാണ് തുമ്മൽ. നമ്മുടെ മൂക്കിലൂടെ പൊടിയോ മറ്റോ കയറിയാൽ ഉടൻ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ പുറകിൽ താഴ്വശത്തായി ബ്രെയിൻ സ്റ്റെമ്മിൽ സ്നീസിംഗ് സെൻറ്റർ ഉണ്ട്. ഇവിടെ തുമ്മുവാനുള്ള ഇൻഫർമേഷൻ ലഭിക്കുമ്പോൾ ഉടൻ തന്നെ നമ്മുടെ ശ്വാസകോശത്തിലെ മസിലുകൾ വളരെ ശക്തമായി ചുരുങ്ങും. ഈ ചുരുക്കത്തിനോടൊപ്പം തന്നെ നമ്മുടെ ശ്വാസനാളം നന്നായി വികസിക്കും. ഈ വികസനത്തിൽ നമ്മുടെ ശ്വാസകോശത്തിൽ നിന്നും എയർ ശക്തമായി പുറത്തേക്ക് വരും. നമ്മുടെ വായ്ക്കകത്തുള്ള ഉമിനീരും നമ്മുടെ മൂക്കിനകത്തുള്ള സ്രവങ്ങളും എല്ലാം ചേർന്നുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇത്രയും ശക്തമായി തുമ്മുന്നത് കൊണ്ട് നമ്മുടെ ശരീരം പെട്ടെന്ന് ചുരുങ്ങുകയും കണ്ണുകൾ അടയ്ക്കുകയും ഒരു സെക്കൻഡിൽ നാം എല്ലാം മറന്നു പോവുകയും ചെയ്യും. സാധാരണയായി നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ പുറത്തേക്ക് പോകുവാനാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള പൊതുവെ ഉപദ്രവകാരികളല്ലാത്ത ചില വസ്തുക്കളോട് പോലും നമ്മുടെ ശരീരം അമിതമായി പ്രതികരിക്കും. നിങ്ങൾക്ക് തുമ്മലുണ്ടാകുന്ന കാരണങ്ങൾ തിരിച്ചറിയുകയാണ് ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത്. നിങ്ങളുടെ മൂക്കിനെ പ്രകോപിപ്പിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് തുമ്മലുണ്ടാക്കാം. തുമ്മലിനുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നത് ശരിയായ ചികിത്സ നേടുന്നതിന് നിങ്ങളെ സഹായിക്കും. പൊടി, പൂക്കൾ, കോട്ടൺ, പൂപ്പൽ, ചില ഭക്ഷണ സാധനങ്ങൾ, മസാലകൾ, പെർഫ്യൂമുകൾ, എരിവുള്ള ഭക്ഷണങ്ങൾ, കുരുമുളക്, സാധാരണ ജലദോഷ വൈറസുകൾ, പുക, തണുപ്പിച്ചവ, എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ, ബേക്കറി സാധനങ്ങൾ, അയല, ചൂര, ഞണ്ട്, കൊഞ്ച്, കക്ക, ചിപ്പി, കശുവണ്ടി, മുട്ട, ബ്രെഡ്, ബിസ്ക്കറ്റ്, അച്ചാർ, കവറുപാല്, തൈര്, മുന്തിരി, ഓറഞ്ച്, മുസമ്പി ഇവയൊക്കെ നമുക്ക് തുമ്മലുണ്ടാക്കാറുണ്ട്. ചിലർക്ക് മുരിങ്ങക്ക, പൂമ്പൊടി, സൂര്യപ്രകാശം, ചിലന്തി വല, പഴയ പുസ്തകങ്ങളിൽ നിന്നുമുള്ള പൊടി, വളർത്തുമൃഗത്തിൻ്റെ രോമം, സോഫ സെറ്റിയിലെ പൊടി, പൗഡർ, പെർഫ്യൂമുകളുടെ മണം, പെയിൻറ്റ്, ഷെൽഫിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ, ആഹാരം വറക്കുന്ന മണം, പെട്രോൾ, ഡീസൽ, ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഇവയെല്ലാം തുമ്മലുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കം പോലും തുമ്മലിന് കാരണമായി മാറാം. എന്നാൽ ഒരാളിൽ ഇവയിൽ എല്ലാ കാരണങ്ങളും അലർജി ഉണ്ടാക്കണമെന്നില്ല. എന്നാൽ ഇവയിൽ പലതും അലർജിക്ക് കാരണമാകാറുമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. അസുഖം വർദ്ധിക്കുന്നതിനനുസരിച്ച് രോഗവ്യാപ്തി, ചെവി, തൊണ്ട, കണ്ണ്, ത്വക്ക്, ശ്വാസകോശം എന്നീ ഭാഗങ്ങളിലെത്തുമ്പോഴാണ് ലക്ഷണങ്ങളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കുന്നത്. മൂക്കിനുള്ളിലെ ദശവളർച്ച, മൂക്കിൽ നിന്നും നേർത്തതോ കൊഴുത്തതോ ആയ സ്രാവും, മൂക്കുകൊണ്ട് സംസാരിക്കുക, മൂക്കടപ്പ്, വായിൽ കൂടി ശ്വാസം വിടുക, മണമറിയാതിരിക്കുക, ഭക്ഷണത്തിന് രുചിയില്ലായ്മ, മൂക്കിലൂടെ ശക്തിയായി ശ്വാസം എടുക്കുന്നതിനാൽ തലവേദന, കൺപോള വീർക്കുക, പോളയുടെ ഉൾവശം ചൊറിയുകയും ചുവക്കുകയും തടിക്കുകയും ചെയ്യുക, കൺപോളയുടെ താഴെ നിറവ്യത്യാസം വരിക, ചൊറിച്ചിൽ, ഇടയ്ക്കൊക്കെ ചെവിവേദന, കേൾവിക്ക് ചെറിയ കുഴപ്പം എന്നിവയൊക്കെ ഉണ്ടാകാറുണ്ട്. തുമ്മൽ വർദ്ധിച്ചാൽ സൈനസൈറ്റിസ്, മൂക്കിൽ ദശ വളർച്ച, ചെവി പഴുപ്പ്, പല്ലിനും മോണയ്ക്കും കേടുപാടുകൾ, തൊലിപ്പുറത്ത് തടിപ്പോ ചൊറിച്ചിലോ
ശ്വാസകോശ രോഗങ്ങളോ ഒക്കെ ഉണ്ടാകാറുമുണ്ട്. ഈ രോഗങ്ങളൊക്കെ ഗുരുതരമായാൽ അത് മറ്റു രോഗങ്ങളിലേക്കും മാറാം. വിട്ടുമാറാത്ത തുമ്മൽ നമ്മൾ പല രോഗങ്ങളിലേക്കും നയിച്ചേക്കാം. സൈനസൈറ്റിസ്, ചെവിയിലും തൊണ്ടയിലും വിട്ടുമാറാത്ത ഇൻഫെക്ഷൻ, ശക്തമായ തുമ്മൽ മൂലം അബ്ഡോമിനൽ ഭാഗത്ത് പ്രഷർ കൂടി ഹെർണിയ ഉണ്ടാവുക, നടുവേദന തുടങ്ങിയ രോഗങ്ങളൊക്കെ ഉണ്ടാകാം. തുമ്മൽ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചികിത്സ വളരെ എളുപ്പമാണ്. നമ്മുടെ കട്ടിൽ, ബെഡ്ഷീറ്റ്, തലയിണ, ഫാനിൽ തങ്ങിയിരിക്കുന്ന പൊടി, ചിലന്തി വല, പഴയ വസ്ത്രങ്ങളിൽ തങ്ങിയിരിക്കുന്ന പൊടികൾ, മുറിയുടെ മൂലകളിൽ പറ്റിയിരിക്കുന്ന പൊടികൾ, വളർത്തുമൃഗങ്ങളുടെ രോമങ്ങൾ എന്നൊക്കെ കാരണങ്ങളാൽ നമുക്ക് അലർജി ഉണ്ടാകാറുണ്ട്. ഇവയെല്ലാം അലർജൻസുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏത് ഘടകമാണ് നമ്മളിൽ അലർജി ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അവയെ ഒഴിവാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. മെത്തവിരികൾ ദിവസവും മാറ്റുക. തലയിണ കവർ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മാറ്റി ഉപയോഗിക്കുക. കൂടാതെ ഇവ ഇടയ്ക്കിടയ്ക്ക് വെയിലത്ത് ഉണക്കുകയും വേണം. ഫാൻ, AC ഫിൽറ്റർ, ജനൽ കമ്പികൾ, കർട്ടൻ, അലമാര എന്നിവയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണം. ആയുർവേദം തുമ്മലിനെ തടഞ്ഞു നിർത്താൻ പറ്റാത്ത ഒരു വേഗമായിട്ടാണ് കണക്കാക്കുന്നത്. തുമ്മൽ അടക്കി വയ്ക്കുന്നത് പല രോഗങ്ങൾക്കും കാരണമാകാം. ത്രിദോഷങ്ങളായ വാതപിത്ത കഫകോപ കാരണങ്ങളാൽ അത് കണ്ടെത്തി അവയെ സമീകരിക്കണം. അതിനായി ഔഷധ ചികിത്സയോ ശോധന ചികിത്സയോ ഉപയോഗിക്കാം. ശോധന ചികിത്സയായ വമനം, വിരേചനം എന്നീ കർമ്മങ്ങൾ യഥാക്രമം അനുഷ്ഠിച്ച ശേഷം ഔഷധങ്ങൾ കഴിക്കുന്നത് ഫലം നൽകുന്നുണ്ട്. ആര്യവേപ്പില, തുളസിയില, മഞ്ഞൾ എന്നിവ കൊണ്ട് ആവി കൊള്ളുന്നത് വളരെ ഫലപ്രദമാണ്. അണുതൈലം ഉപയോഗിച്ച് മസ്യം ചെയ്യുന്നത് വളരെ ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. മുഖം നന്നായി മസാജ് ചെയ്ത ശേഷം ആവി കൊണ്ട് അണുതൈലം 10 തുള്ളി വീതം മൂക്കിൽ ഒറ്റിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കർപ്പൂരാതിവർത്തിയുടെ പുക ഏൽക്കുന്നത് വളരെ ഫലപ്രദമാണ്. കോട്ടൺ ചെറുതായി മുറിച്ച് അതിൽ മഞ്ഞപ്പൊടിയും കർപ്പൂരത്തിൻ്റെ പൊടിയും വിതറി തെറുത്ത് കെട്ടി ഉണ്ടാക്കുന്ന കർപ്പൂരാതിവർത്തി എള്ളെണ്ണയിലോ നെയ്യിലോ മുക്കി പിഴിഞ്ഞ് കത്തിച്ച് അതിൻ്റെ പുക ശ്വസിക്കാം. ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നിവ സമം പൊടിച്ചുണ്ടാക്കുന്ന ത്രികടു ചൂർണം തേനിൽ കുഴച്ച് കഴിക്കാം. കൂടാതെ തേനും മഞ്ഞളും ചേർത്ത് ദിവസവും അതിരാവിലെ കഴിക്കുന്നതും ഫലപ്രദമാണ്. ചൂടുപാലിൽ മഞ്ഞപ്പൊടി ചേർത്തുണ്ടാക്കുന്ന ഗോൾഡൻ മിൽക്ക് ചെറു ചൂടോടെ കഴിക്കുന്നത് വളരെ ഫലം ചെയ്യും. ത്രിഫലാ ചൂർണം, താലിസാദി ചൂർണം, വ്യോഷാദി വടകം എന്നിവ കഴിക്കുന്നതും പ്രയോജനപ്രദമാണ്. ഇവയ്ക്ക് പുറമെ യോഗ, മെഡിറ്റേഷൻ എന്നിവ ചെയ്യുന്നതും ഫലം ചെയ്യും. കോവിഡ് പശ്ചാത്തലത്തിൽ തുടർച്ചയായ തുമ്മൽ, ജലദോഷം, മൂക്കലിപ്പ്, കണ്ണുചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, തൊണ്ടയ്ക്ക് തടസ്സം, തൊണ്ടവേദന, ചുമ, ശ്വാസമുട്ട് തുടങ്ങിയ അവസ്ഥകളിൽ നിർബന്ധമായും ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. നന്ദി.